ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കണസാകുന്ന പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തെലങ്കാന തട്ടയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇഞ്ചി, പച്ചമുളക്, ജീരകം എന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടിട്ട് വീണ്ടും അടിച്ചെടുക്കാം. ഇതുപോലെ തട്ടായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരിപ്പൊടിയാണ് ആവശ്യം. അരിപ്പൊടിയിലേക്ക് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ അരപ്പ് ചേർത്ത് കൊടുക്കാം. എള്ള് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇളം ചൂടുവെള്ളമാണ് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ചൂടുവെള്ളം ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം. അല്പം ഓയിൽ ചേർത്ത് ഒന്നുകൂടെ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാൻ ചൂടാക്കാൻ വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ചെറിയ ഉണ്ടകളാക്കി മാറ്റിയിട്ട് അതിനെ ഒരു പോളിത്തീൻ പേപ്പറിൽ എണ്ണ പുരട്ടിയിട്ട് നല്ല രീതിയിൽ പരത്തിയെടുക്കണം. അങ്ങനെ പരത്തി ഓരോ തട്ടയും നമുക്കിത് തിളച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മച്ചന്മാരെ, അപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു 4 മണി പലഹാരം തന്നെയാണിത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.